നമസ്കാരം. പ്രധാന വാർത്തകൾ. തൊടുപുഴ ഏഴല്ലൂർ റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ നാട്ടുകാർ പ്രത്യക്ഷ സമരത്തിലേക്ക്. ക്ഷീരകർഷക മേഖലയിലെ പ്രതിസന്ധി, കർഷകർ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ട്രാക്ക് പദ്ധതി. വാർത്തകൾ വിശദമായി. തൊടുപുഴ പെരുമ്പള്ളിച്ചിറ ഏഴല്ലൂർ റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. റോഡ് കുണ്ടും കുഴിയുമായി, ഗതാഗത യോഗ്യമല്ലാതായിട്ട് മാസങ്ങളായി. തൊടുപുഴ മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്ന റോഡുകളിലൊന്നാണ് തൊടുപുഴ ഏഴല്ലൂർ റോഡ്. കൊച്ചി മധുര ഹൈവേയിലേക്കുള്ള ലിങ്ക് റോഡായ തൊടുപുഴയിൽ നിന്നുള്ള ഈ റോഡ് വീതി കൂട്ടി വികസിപ്പിക്കണമെന്ന ആവശ്യം ദീർഘകാലമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിലവിലുള്ള റോഡ് പോലും ഇല്ലാതാകുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വല്ലപ്പോഴും നടത്തുന്ന കുഴിയടക്കൽ മാത്രമാണ് കഴിഞ്ഞ 15 വർഷക്കാലമായി നടത്തിയിട്ടുള്ളത്. ഈ വർഷം പാച്ച് വർക്ക് പോലും നടത്തിയിട്ടില്ല. തൊടുപുഴയിൽ നിന്ന് പെരുമ്പള്ളിച്ചിറ ഏഴല്ലൂർ ഭാഗത്തേക്ക് ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാൻ മടിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അധികം വൈകാതെ ബസ് സർവീസ് പോലും നിലക്കുന്ന അവസ്ഥയാണെന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നു. റോഡ് നന്നാക്കണമെന്ന ആവശ്യം നിരവധി പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും PWD അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. തൊടുപുഴ ഏഴല്ലൂർ റോഡിൻ്റെ കാര്യത്തിലുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും റോഡ് വീതി കൂട്ടി റീടാർ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യക്ഷ സമര പരിപാടികൾ ആരംഭിക്കുവാൻ നിർബന്ധിതരായിരിക്കുകയാണെന്ന് CPIM കുമാരമംഗലം ലോക്കൽ സെക്രട്ടറി MM മാത്യു, ഏഴല്ലൂർ ലോക്കൽ സെക്രട്ടറി KK മനോജ് എന്നിവർ പറഞ്ഞു. പുതുച്ചിറ പെരുമ്പള്ളിച്ചിറ ഏഴല്ലൂർ വഴിയുള്ള റോഡ് തകർന്നടിഞ്ഞിട്ട് മാസങ്ങളായി. എല്ലാ റോഡുകളും നന്നാക്കിയെന്ന് അധികൃതർ അവകാശപ്പെടുമ്പോഴും ഈ റോഡിലെ ഒരു അറ്റകുറ്റപ്പണി പോലും ഈ വർഷം നടത്താത്ത സ്ഥിതിയുണ്ട്. തൊടുപുഴയിൽ നിന്ന് ഓട്ടോറിക്ഷകൾ പോലും പെരുമ്പള്ളിച്ചിറ ഏഴല്ലൂർ റൂട്ടിൽ വരാൻ മടിക്കുകയാണ്. ഈ രീതിയിൽ പോയാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ, ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ ബസ് സർവീസ് പോലും നിലയ്ക്കുന്നു എന്ന രീതിയിൽ ജനങ്ങൾ ആശങ്കപ്പെടുന്നുണ്ട്. ഈ അധികൃതരുടെ അനങ്ങാപ്പാറ നയം തിരുത്തണമെന്നും ഈ റോഡ് അടിയന്തര പ്രാധാന്യമുള്ള ഒരു റോഡാക്കി ഏറ്റെടുത്തുകൊണ്ട് നന്നാക്കണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പല വാഹനങ്ങളും കടന്നു പോകുന്ന ഈ റോഡ് എത്രയും വേഗം വീതി കൂട്ടി ടാർ ചെയ്യണം എന്നുള്ളൊരാവശ്യം വളരെ കാലമായിട്ട് ഇവിടെയുള്ള ജനങ്ങളുടെ ഒരാവശ്യമാണ്. പക്ഷേ ഒന്നും അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ക്ഷീര കർഷക മേഖലയെ പ്രതിസന്ധിയിലാക്കി അനിയന്ത്രിതമാകുന്ന കാലിത്തീറ്റ വിലവർദ്ധനയ്ക്കെതിരെ കേരള അഗ്രസീവ് ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ കാർഡ്സ് പ്രസിഡന്റ് ആന്റണി കണ്ടിരിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ തുരുത്തപ്പള്ളിൽ അധ്യക്ഷനായിരുന്നു. അവർക്ക് കുത്തനെ വില വർദ്ധിപ്പിക്കാതെ നീക്കങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇത് ആർക്ക് അനുവദിക്കാൻ പറ്റും? ക്ഷീര കർഷകരെ മറ്റൊരു വലിയ കെട്ടിപ്പാലും പെടുത്തിക്കൊണ്ട് ചങ്ങല കിട്ടുകൊണ്ടുള്ള സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുക. പുറത്ത് പാല് വിൽക്കാനാണ് നിവൃത്തിയില്ല. മിൽമയ്ക്ക് ബാധകമില്ലായെങ്കിൽ അവർ ആനുകൂല്യങ്ങൾ കൊടുക്കില്ല. അവർ കൊടുക്കുന്ന ആനുകൂല്യം എത്രയാ? 300 രൂപ. അവർ കൊടുക്കുന്ന ആനുകൂല്യം 300 രൂപയാണ്. ഇന്ന് 300 രൂപയ്ക്കുള്ള ആനുകൂല്യം വാങ്ങാൻ വേണ്ടി അവൻ ദിവസേന മിൽമയിൽ പാലടക്കണം. അവനീ മിൽമയ്ക്കെതിരെയോ ഗവൺമെന്റിനെതിരെയോ സമരവുമായി രംഗത്ത് വന്നാൽ അവനെതിരെ നടപടിയെടുക്കാനുള്ള ഒരു ദുഷ്ടരാക്കോട് കൂടി മറുവശത്ത് നടക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ 85-ാമത് മഹാസമാധി ദിനം നാടെങ്ങും ആചരിച്ചു. SNDP ശാഖായോഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഗണപതി ഹോമം, ഗുരുപൂജ, ഉപവാസം, സമൂഹ പ്രാർത്ഥന, പൊതുസമ്മേളനം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. കാഞ്ഞിരമറ്റം ശാഖയിൽ മഹാസമാധി ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന മഹാസർവൈശ്വര പൂജ. നാരായണ നാമ നിർമ്മലം തത്വമംഗയം. ത്വമേവ മാതാ ച പിതാ ത്വമേവ ഏവ ബന്ധുശ്ച
त्वमेव विद्याग्रहेव सर्वं मम देवदेव त्वमेव शरणं मम तस्मात् रक्ष महागुरु रक्ष തൊടുപുഴ നഗരത്തിലെ മാലിന്യ സംസ്കരണത്തിന് റെസിഡൻസ് അസോസിയേഷനുകളുടെ സംഘടനയായ ട്രാക്ക് വിപുലമായ പദ്ധതി തയ്യാറാക്കുന്നു. കമ്പോസ്റ്റ് നിർമ്മാണം, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവ മുഴുവൻ വീടുകളിലും സ്ഥാപിക്കുക, പ്ലാസ്റ്റിക് മാലിന്യം തരംതിരിക്കുന്നതിനുള്ള ജനകീയ സഹകരണം ഉറപ്പാക്കുക തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ട്രാക്ക് പ്രസിഡന്റ് എം സി മാത്യു, മറ്റ് ഭാരവാഹികൾ എന്നിവർ അറിയിച്ചു. സൗരോർജ വൈദ്യുതി പദ്ധതിയും അടുക്കളത്തോട്ട നിർമ്മാണവും പ്രോത്സാഹിപ്പിക്കും. ശുചിത്വ സ്വാശ്രയ പദ്ധതിയിൽ കുടുംബങ്ങൾ തമ്മിൽ മത്സരം പ്രോത്സാഹിപ്പിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം ഒക്ടോബർ 2 ആനക്കൂട് ജംഗ്ഷനിലുള്ള ആർ ജയശങ്കറിന്റെ വസതിയിൽ നടക്കും. തൊടുപുഴ നഗരസഭാ പ്രദേശത്തെ എല്ലാ വീടുകളിലും മാലിന്യ സംസ്കരണ സംവിധാനം നടപ്പിൽ വരുത്തി വീടും പരിസരവും ശുചിയായി സംരക്ഷിക്കുന്നതിനും അതോടൊപ്പം സ്വന്തമായി പാചകവാതകവും ജൈവവളവും ഉൽപ്പാദിപ്പിക്കുന്നതിനും അടുക്കളത്തോട്ട നിർമ്മാണത്തിലൂടെ പച്ചക്കറി ഉൽപ്പാദനത്തിലും സോളാർ ലൈറ്റിംഗ് സംവിധാനം വ്യാപിപ്പിക്കുന്നതിലൂടെ വൈദ്യുതിയുടെ കാര്യത്തിലും സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും ഉതകുന്ന വിപുലമായ ഒരു പദ്ധതിക്ക് തൊടുപുഴയിലെ റെസിഡൻസ് അസോസിയേഷന്റെ കൂട്ടായ്മയായ ട്രാക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ശുചിത്വ സ്വാശ്രയ പദ്ധതി എന്ന പേരിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്നതാണ് പരിപാടി. തൊടുപുഴ മുനിസിപ്പൽ കൌൺസിലും അതത് വാർഡിലെ കൌൺസിലർമാരുമായി സഹകരിച്ചാണ് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കുക. കാർഡ്സും കൃഷി ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് അടുക്കളത്തോട്ട നിർമ്മാണ പരിപാടി നടപ്പിലാക്കി. നബാർഡിന്റെ കേരളത്തിലെ അംഗീകൃത ഏജൻസിയായ അമ്മണി സോളാർ പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ച് സോളാർ ഹോം ലൈറ്റിംഗ് സംവിധാനം നടപ്പാക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. 2012 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ഉദ്ഘാടനം ചെയ്ത് 2013 ഒക്ടോബർ 2 അവസാനിക്കുന്ന ഒരു പദ്ധതിയാണിത്. തൊടുപുഴ പട്ടണത്തിൽ ട്രാക്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന 65 റെസിഡൻസ് അസോസിയേഷനുകളിലെ മുഴുവൻ വീടുകളിലും അടുക്കള മാലിന്യ സംസ്കരണത്തിനും പാചകവാതകത്തിനുമായി ബയോഗ്യാസ് പ്ലാന്റുകളോ പൈപ്പ് കമ്പോസ്റ്റിംഗ്, പിറ്റ് കമ്പോസ്റ്റിംഗ്, മണൽ കമ്പോസ്റ്റിംഗ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് സ്ഥാപിക്കുക. ബയോഗ്യാസ് പ്ലാന്റ് അടുക്കള മാലിന്യം പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഓടകളിലും പുഴയിലും തളർന്ന് ഒഴിവാക്കി ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ചാൽ 3 അംഗങ്ങളുള്ള ഒരു വീട്ടിലെ വേസ്റ്റ് കൊണ്ട് പ്രതിദിനം 1.5 മണിക്കൂർ ഉപയോഗിക്കുന്നതിനുള്ള പാചകവാതകം ലഭിക്കും. പ്ലാന്റിൽ നിന്നും കിട്ടുന്ന സ്ലറി പച്ചക്കറി കൃഷിക്കും ഫലവൃക്ഷങ്ങൾക്കും മറ്റ് ചെടികൾക്കും ഒന്നാം തരം വളവുമാണ്. പ്ലാന്റ് സ്ഥാപിക്കാൻ ചെലവാകുന്ന തുകയുടെ 50% സംസ്ഥാന സർക്കാരും 25% നഗരസഭയും നൽകുന്നതാണ്. ബാക്കി 25% തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ആംബുലൻസ് അത്യാവശ്യ സർവീസ് ആണെങ്കിലും തൊടുപുഴ നഗരസഭയുടെ ആംബുലൻസ് റോഡിലെത്തണമെങ്കിൽ ഒട്ടേറെ കടമ്പകൾ കടക്കണം. ആംബുലൻസിന് മുന്നിലാണ് ടിപ്പർ ലോറി, ജീപ്പ് എന്നിവ പാർക്ക് ചെയ്യുന്നത്. അടിയന്തര ആവശ്യങ്ങൾ ഉണ്ടായാൽ ടിപ്പർ, ജീപ്പ് എന്നിവ ഡ്രൈവർമാരെ കൊണ്ടുവന്ന് മാറ്റിയിട്ട് വേണം ആംബുലൻസ് റോഡിലെത്തിക്കാൻ. ന്യൂമാൻ കോളേജ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രൊഫസർ സി ജെ തോമസ് മെമ്മോറിയൽ ക്വിസ് മത്സരത്തിൽ പാലാ സെന്റ് തോമസ് കോളേജ് ജേതാക്കളായി. 14 ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി 2ാം സ്ഥാനവും സെന്റ് ആൽബർട്ട്സ് കോളേജ് എറണാകുളം 3ാം സ്ഥാനവും ന്യൂമാൻ കോളേജ് തൊടുപുഴ 4ാം സ്ഥാനവും കരസ്ഥമാക്കി. ഉന്നത സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ 6 റൌണ്ടുകളിലായി നടത്തിയ മത്സരം സാഹിത്യ ക്വിസുകളിൽ പുതിയ ഒരു അധ്യായമായി. ഡോക്ടർ വിൻസെന്റ് ഏറത്ത് ക്വിസ് മാസ്റ്ററായിരുന്നു. അറിയപ്പെടുന്ന ഇംഗ്ലീഷ് പ്രൊഫസർ ഡോക്ടർ മാത്യു ജോസഫ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ അപ്രേം മണിപ്പുഴ വിജയികൾക്ക് ട്രോഫികൾ നൽകി. പ്രിൻസിപ്പൽ ഡോക്ടർ ടി എം ജോസഫ്, ഇംഗ്ലീഷ് വകുപ്പ് മേധാവി പ്രൊഫസർ പി എ ജോൺ, ഡോക്ടർ ബിജിമോൾ തോമസ് എന്നിവർ പ്രസംഗിച്ചു. Spell the word rendezvous. D E
Sorry, the question passes. D-E-Z-V-O-U-S. Correct. Countries account for 5% of higher education today. We are becoming heavily dependent on technology, and this could jeopardize some of our basic capabilities. O-I-S-T-U-R. Correct. 10 points for James Wines. Wish you all the best. Todupada Taluk NSS യൂണിയൻ ഹ്യൂമൻ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ദ്വിദിന വിവാഹപൂർവ്വ ക്യാമ്പ് നടത്തുകയാണ്. എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് തട്ടക്കുഴ രവി അധ്യക്ഷനായിരുന്നു. ഗോപാലകൃഷ്ണൻ നായർ, എസ് ആർ ശ്രീകാന്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹ്യൂമൻ റിസോഴ്സ് കോർഡിനേറ്റർ കെ ആർ രാമചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. പണ്ടുള്ളതും ഇന്നുള്ളതും കൂടി യോജിപ്പിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിവാഹപൂർവ്വ കൗൺസിലിംഗിന്റെ ക്ലാസ് നടത്താനായിട്ട് നമ്മളെ തഴുതുകയും തീരുമാനിക്കുകയും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയും അതിനുള്ള ആക്ടിവിറ്റീസിനൊക്കെ കണ്ടെത്തുകയും ചെയ്യും. പക്ഷെ ഇവിടെ വന്ന രജിസ്ട്രേഷൻ 3-4 പേരാണ്. അങ്ങനെ രജിസ്ട്രേഷൻ ഇല്ലാതെ വന്നതുകൊണ്ട് ക്ലാസ് നടത്താൻ കഴിയില്ല. പലരും പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഉണ്ടായ നിങ്ങളുടെ ഇച്ഛാശക്തിയുടെ കുറവുകൊണ്ടാണ് അങ്ങനെ നിങ്ങളുടെ ആളുകളെ കണ്ടെത്താൻ കഴിയാത്തത്. വാസ്തവത്തിൽ ഈ ക്ലാസ്സിലേക്ക് നിങ്ങളെ എല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 3 മാസമായി നടക്കുന്ന പരിശ്രമങ്ങൾ നിരന്തരമായി കലോപ പ്രസിഡന്റുമാരെ സെക്രട്ടറിമാരെ എല്ലാവരെയും വിളിച്ച് കഴിയുന്നിടത്തോളം കുട്ടികളെ എത്തിക്കണം. അത് അതൊരു കാരണമായി അത് കൂടുതൽ വേണ്ട ഇതൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്താണ് ഇപ്പോൾ ഇത്രയും ആളുകൾ എത്തുന്നത്. വാസ്തവത്തിൽ ഇച്ഛാശക്തിയുടെ കുഴപ്പമുണ്ടല്ല, നമ്മുടെ സമുദായത്തിന്റെ ഒരു കുഴപ്പം, അത് സ്വയം നമ്മൾ നമ്മൾ വളരെ വൈകി വരുന്നതാണ്. ഡോക്ടർ പങ്കജ് എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകി വരുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. 1999 സ്ഥാപിച്ച ട്രസ്റ്റ് ഇടുക്കി, എറണാകുളം ജില്ലകളിലെ 200-ൽ അധികം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകിയിട്ടുണ്ട്. ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ടി പങ്കജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ ടി ജെ ജോസഫ് സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. എഇഒ കെ കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് പണിക്കർ, ടി പി ബി പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. പങ്കജ് സാറിന്റെ വിദ്യാഭ്യാസ കാലത്തെ ബുദ്ധിമുട്ട് മനസ്സിൽ ഉള്ളതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിർദ്ധനരായ കുട്ടികൾ അവരെ സഹായിക്കുവാൻ, അവരുടെ കൈകൾ പിടിച്ചുയർത്തുവാൻ, അവരെ ഒരു നല്ല നിലയിലേക്ക് എത്തിക്കുവാൻ ഈ ചെറിയ തുക ഒരു താങ്ങായി തീരട്ടെ എന്ന് കരുതിയാണ് ഞാൻ എനിക്ക് കിട്ടിയ ആ റിട്ടയർമെൻ്റ് ബെനിഫിറ്റിൻ്റെ ഒരു വിഹിതം ഞാൻ ട്രസ്റ്റ് രൂപീകരിച്ച് ആ ട്രസ്റ്റിലേക്ക് സംഭാവന ചെയ്തെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമാണ് 20 ലക്ഷം രൂപയെങ്കിലും നിക്ഷേപിച്ചു. അതിൻ്റെ പലിശയാണ് ഇപ്പോൾ നിങ്ങൾക്ക് 1999 മുതൽ. പ്രധാന വാർത്തകൾ വീണ്ടും. തൊടുപുഴ ഏഴല്ലൂർ റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ നാട്ടുകാർ പ്രത്യക്ഷ സമരത്തിലേക്ക്. ക്ഷീരകർഷക മേഖലയിലെ പ്രതിസന്ധി, കർഷകർ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. നഗരത്തിലെ മാലിന്യ നിർമാർജനത്തിന് ട്രാക്ക് പദ്ധതി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.